ദൈവത്തിന് സ്തോത്രം. എസ്തേറിൻ്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 13-14 വാക്യങ്ങൾ. ആദാർ മാസമായ 12-ാം മാസം 13-ാം തീയതി തന്നെ സകല യഹൂദന്മാരെയും ആബാലവൃദ്ധം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൂടെ നശിപ്പിച്ചു കൊന്നു മുടിക്കുകയും അവരുടെ വസ്തുവകൾ കൊള്ളയിടുകയും ചെയ്യണമെന്ന് രാജാവിൻ്റെ സകല സംസ്ഥാനങ്ങളിലേക്കും അഞ്ചയൽക്കാർ വശം എഴുത്തയച്ചു. അന്നത്തേക്ക് ഒരുങ്ങിയിരിക്കണമെന്നും സകല ജാതികൾക്കും പരസ്യം ചെയ്യേണ്ടതിന് കൊടുത്ത തീർപ്പിൻ്റെ പകർപ്പ് ഓരോ സംസ്ഥാനത്തിലും പ്രസിദ്ധമാക്കി. ഹല്ലേലൂയ. ലോകം നിനക്കൊരു വില ഇട്ടിട്ടുണ്ട്, ഇതിനപ്പുറം നീ കടക്കയില്ല എന്ന് അവൻ ചിന്തിച്ചു വച്ചിട്ടുണ്ട്. പലപ്പോഴും അങ്ങനെയുള്ള ഒരു നോട്ടവും ഇടപെടലുമൊക്കെ ആയിരിക്കും അവർ നിനക്ക് സമ്മാനിക്കുക. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്ന, അവൻ്റെ കൽപ്പനകളെ ആചരിക്കുന്ന ഒരു വ്യക്തിയുടെ ചരിത്രം ദൈവം മാറ്റി എഴുതും. എസ്തേറിൻ്റെ പുസ്തകം നാം മുഴുവനും വായിച്ചാൽ ചിലരുടെ ചരിത്രം ദൈവം അവിടെ മാറ്റിക്കുറിച്ചു. ചില ശക്തമായ ദൈവിക ഇടപെടലുകൾ ചിലരുടെ ജീവിതത്തിൽ സംഭവിച്ചു. ഇവിടെ അഹശ്വേരോശ് രാജാവിൻ്റെ അകമ്പടി നായകനായ ഹാമാൻ മൊർദെഖായി തന്നെ കുമ്പിടാത്തതിൻ്റെ പക തീർക്കുവാൻ, യഹൂദ ജനത്തെ മുഴുവൻ നശിപ്പിക്കുവാൻ രാജാവിൻ്റെ മുദ്രബോധനം കൊണ്ട് മുദ്രയിട്ട് തീർപ്പ് പരസ്യമാക്കി. മൊർദെഖായിയുടെ ചരിത്രം ഇവിടെ മാറ്റിമറിക്കപ്പെട്ടു. രാജധാനി രാജാവ് ബഹുമാനിക്കുന്ന ഏറ്റവും വലിയ പുരുഷനായി മൊർദെഖായിയുടെ ചരിത്രം യഹോവയായ ദൈവം തിരുത്തി എഴുതി. ഹാമാൻ്റെ ചരിത്രം യഹോവ തിരുത്തി. യഹൂദ ജനത്തിൻ്റെ വൈരിയായ ഹാമാനെയും അവൻ്റെ 10 പുത്രന്മാരെയും ഹല്ലേലൂയ കൊല്ലപ്പെട്ടു. എന്നാൽ യഹൂദ ജനത്തെ നശിപ്പിക്കുവാൻ പ്രസിദ്ധീകരിക്കപ്പെട്ട തീർപ്പിനെ ദൈവം തിരുത്തി എഴുതി. 9-ാം അധ്യായം അതിൻ്റെ 12 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, അപ്പോൾ രാജാവ് എസ്തേർ രാജ്ഞിയോട്, യഹൂദന്മാർ ശൂഷൻ രാജധാനിയിൽ 500 പേരെയും ഹാമാൻ്റെ 10 പുത്രന്മാരെയും കൊന്നുമുടിച്ചു. രാജാവിൻ്റെ മറ്റു സംസ്ഥാനങ്ങളിൽ അവർ എന്തു ചെയ്തിരിക്കും? ഇനിയും നിൻ്റെ അപേക്ഷ എന്ത്? അത് നിനക്ക് ലഭിക്കും. ഇനിയും നിൻ്റെ ആഗ്രഹമെന്ത്? അത് നിവർത്തിച്ചു തരുമെന്ന് പറഞ്ഞു. അതിന് എസ്തേർ രാജാവിന് തിരുവുള്ളമുണ്ടായി, ശൂഷനിലെ യഹൂദന്മാർ ഇന്നത്തെ തീർപ്പ് പോലെ നാളെയും ചെയ്യുവാൻ അനുവദിക്കുകയും ഹാമാൻ്റെ 10 പുത്രന്മാരെയും കഴുമരത്തിന്മേൽ തൂക്കുകയും ചെയ്യണമേ എന്ന് പറഞ്ഞു. അങ്ങനെ നാം വായിക്കുന്നത് അത് ദൈവം അവിടെ ഒരു വലിയ അത്ഭുതം പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രിയ ദൈവവേദലേ, പലരും നിന്നെ കരയിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ലോകം നിനക്കെതിരായി വിധി എഴുതിയിട്ടുണ്ടായിരിക്കാം. ഭാരപ്പെടേണ്ട. നിൻ്റെ ഭാവിയെ, നിൻ്റെ ചരിത്രത്തെ, നിൻ്റെ അവസ്ഥയെ മാറ്റിമറിക്കുവാൻ നിൻ്റെ ദൈവത്തിന് കഴിയും. അതെ, യഹോവ അസാധ്യങ്ങളുടെ ദൈവമാണ്. അവൻ നിനക്കായി അത്ഭുതം പ്രവർത്തിക്കും. വിശ്വസിക്കാൻ നിനക്ക് കഴിയണം. ചുറ്റുപാടുകളുടെ മധ്യത്തിൽ ഒരു പക്ഷേ നിന്ന് അനുഭവിക്കുന്നവളായിരിക്കാം. നിനക്ക് വേണ്ടി സഹായമായി നീ ആരെയും കണ്ടിട്ടില്ലെന്ന് വന്നേക്കാം. എന്നാൽ സൈന്യങ്ങളുടെ യഹോവ നിന്നോട് കൂടെയുണ്ട്. അവൻ നിനക്ക് യുദ്ധം ചെയ്യും. എസ്തേർ രാജ്ഞിയുടെ കണ്ണുനീരിൻ്റെയും ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെ ഫലമായി അവളും നശിച്ചു പോകേണ്ടുന്നവളായിരുന്നു. എന്നാൽ ദൈവം അവരുടെ എല്ലാം ചരിത്രം മാറ്റി എഴുതി. ഹല്ലേലൂയ. നിനക്കെതിരായ ശത്രുവിരോധന കൽപ്പന എഴുതിക്കോട്ടെ, ഒരു നന്മയും കാണത്തില്ല എന്ന് വിധ എഴുതിക്കോട്ടെ, ദൈവസന്നിധി മുട്ടുമടക്കുക, ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഹല്ലേലൂയ. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, അവിടെ നയീൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാരും വളരെ പുരുഷാരും കൂടെ പോയി. അവൻ പട്ടണത്തിൻ്റെ വാതിലിനടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നു. അവർ അമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവ ആയിരുന്നു. പട്ടണത്തിലേക്കൊരു വലിയ പുരുഷാരം അവളോടുകൂടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. താഴോട്ടുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ ഇപ്രകാരം കാണാൻ കഴിയുന്നത്, അവിടെ ആ നയീനിലെ വിധവ തൻ്റെ ഏകജാതനായ മകൻ മരിച്ചുപോയി. അവനെ അടക്കുവാൻ പട്ടണത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ യേശു കർത്താവ് ഇതാ പട്ടണത്തിനകത്തേക്ക് ചെല്ലുന്നു. യേശു കർത്താവ് അവളെ കണ്ട് മനസ്സലിഞ്ഞു, കരയേണ്ട എന്ന് പറഞ്ഞു. പിന്നീട് യേശു അടുത്ത് ചെന്ന് മഞ്ചം തൊട്ടു മരിച്ച മകനെ ജീവിപ്പിച്ച് ആ അമ്മയെ ഏൽപ്പിച്ചു. ഹല്ലേലൂയ. ഇവിടെ ആ നയീനിലെ വിധവയുടെ ചരിത്രം അതേ അവിടെ മാറ്റി എഴുതപ്പെട്ടു. കരയുന്ന പ്രിയ ദൈവവേദലേ, ഒരുപക്ഷെ നഷ്ടങ്ങളുടെ കണക്കായിരിക്കാൻ നിനക്ക് പറയുവാനുള്ളത്. നിരാശപ്പെടേണ്ട. യേശുവിനോട് പോയി പറ, അവൻ മനസ്സലിയും. നിൻ്റെ വേദനകൾ, നിൻ്റെ ഭാരങ്ങൾ, ആരോടും തുറന്നു പറയാൻ കഴിയാത്ത ഹൃദയത്തിൻ്റെ തേങ്ങകൾ ദൈവത്തോട് പറ, അവൻ മനസ്സലിയും. നിൻ്റെ ചരിത്രം മാറ്റി എഴുതും. നിന്നെ അനുഗ്രഹിക്കും. നിൻ്റെ സന്താനം നഷ്ടപ്പെട്ടു പോകുവാൻ അവൻ സമ്മതിക്കുകയില്ല. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് അവൻ പിടിച്ചു വാങ്ങി കരയുന്ന പ്രിയ ദൈവ പൈതലേ, അത് നിന്നെ ഏൽപ്പിക്കും. ആയതിനാൽ ധൈര്യത്തോടെ പ്രത്യാശയോടെ യേശുവിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുക. ദൈവം നമ്മെ സഹായിക്കട്ടെ.